ഓം ശാന്തി. അവ്യക്ത മഹാവാക്യം. ഡേറ്റ് 1/7/2018. മുരളി സാരം. പ്രഭു പരിവാർ സർവശ്രേഷ്ഠ പരിവാർ. പ്രഭു പരിവാരമാണ് സർവശ്രേഷ്ഠമായ പരിവാരം. ആജ് ബാബ് ദാദ അപ്നെ ശ്രേഷ്ഠ ബ്രാഹ്മൺ പരിവാർ കോ ദേഖ് രഹേ ഹേ. ഇന്ന് ബാബ് ദാദ തൻ്റെ സർവശ്രേഷ്ഠമായ ബ്രാഹ്മണ പരിവാരത്തെയാണ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രാഹ്മൺ പരിവാർ കിത്തന ഊഞ്ചേത്തെ ഊഞ്ച പരിവാർ ഹേ. ഉസ്കോ സബി അച്ഛി തരസെ ജാനത്തെ ഹോ. ബ്രാഹ്മണ പരിവാരം എത്രമാത്രം സർവോച്ച പരിവാരമാണ്. ഇതിനെക്കുറിച്ച് താങ്കൾക്ക് എല്ലാവർക്കും അറിയാമോ? ബാബ് ദാദാനെ സബ്സെ പെഹലെ പരിവാർ കെ പ്യാർ സമ്പന്മേ ലായ. ബാബ് ദാദ ആദ്യം തന്നെ പരിവാരത്തിൻ്റെ സ്നേഹത്തോടെയാണ് സംബന്ധത്തിൽ കൊണ്ടുവന്നത്. സിർഫ് ശ്രേഷ്ഠാത്മാ ഹോ ഏ ജ്ഞാൻ നഹീദിയ ലക്കൻ ശ്രേഷ്ഠാത്മാ ബച്ചേ ഹോ. കേവലം ശ്രേഷ്ഠാത്മാവാകുന്നു എന്ന അറിവല്ല നൽകിയത്, പക്ഷേ ശ്രേഷ്ഠാത്മാക്കൾ എൻ്റെ കുട്ടികളാകുന്നു എന്ന അറിവാണ് പകർന്നത്. തോ ബാപ്പോ ബച്ചയ്ക്ക് സമ്പന്മേലായ, അതായത് അച്ഛനും കുട്ടികൾ എന്ന സംബന്ധത്തിലാണ് നമ്മെ കൊണ്ടുവന്നത്. ജിസ് സമ്പന്മേ ആനെ സേ ആപ്പസ് മേ ബി പവിത്ര സമ്പന്ധ് ഭായി ബെഹൻ ക ഝുട്ടാ ഹെ. ഈ സംബന്ധത്തിൽ കൊണ്ടുവരുന്നതിലൂടെ തന്നെ പരസ്പരം പവിത്രമായ സഹോദര സഹോദരി എന്നുള്ള സംബന്ധവും അതിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ജഹാ ബാബ് ദാദ ഭായി ബെഹൻ ക സംബന്ധ് ഝുട്ടാ തോ ക്യാ ഹോ ഗയ. എവിടെയാണോ ബാബ് ദാദയും സഹോദരി സഹോദരനും എന്ന സംബന്ധം യോജിച്ചിരിക്കുന്നത്, അതിനെ എന്താണ് വിളിക്കുക? പ്രഭു പരിവാർ, അതാകുന്നു പ്രഭു പരിവാരം, ഈശ്വരീയ കുടുംബം. കബി സ്വപ്ന മേ ബി ഐസ ഭാഗ്യക്കോ സോച്ചാത്ത കി സാക്കാർ റൂപ് സേ ഡയറക്റ്റ് പ്രഭു പരിവാർ മേ വാരിസ് ബൻ വർഷയ്ക്ക് അധികാരി ബനേങ്കെ. എന്നെങ്കിലും സ്വപ്നത്തിൽ ചിന്തിച്ചിരുന്നുവോ അങ്ങനെയൊരു ഭാഗ്യം നമുക്കുണ്ടാകും, അതായത് സാഗരത്തിൽ നേരിട്ട് ഈശ്വര പരിവാരത്തിൻ്റെ അവകാശിയായി സ്വത്തിന് അധികാരികളാകും എന്നത്. വാരിസ് ബന്ന സബ്സേ ശ്രേഷ്ഠത്തെ ശ്രേഷ്ഠ ഭാഗ്യഹെ. അവകാശിയാവുക എന്നത് സർവശ്രേഷ്ഠമായ ഭാഗ്യമാകുന്നു. കബി സോച്ചാത്ത കി സ്വയം ബാപ് ഹം ബച്ചോ കേലിയെ ഹമാരേ സാമനെ സാക്കാർ രൂപധാരി ബൻ ബാപ്പോ ബച്ചേ ക വ സർവ സംബന്ധവും ക അനുഭവ കരായെങ്കിൽ. എന്നെങ്കിലും ചിന്തിച്ചിരുന്നുവോ സർവോച്ചനായ പരമാത്മാവ് അച്ഛനായി വന്ന് നമ്മൾ കുട്ടികളുടെ സന്മുഖത്തിൽ സാകാര രൂപധാരിയായി അച്ഛനും കുട്ടികൾ എന്ന സംബന്ധത്തിൻ്റെ അഥവാ സർവ സംബന്ധങ്ങളുടെ അനുഭൂതി ചെയ്യിപ്പിക്കുമെന്നുള്ളത്. സാക്കാർ രൂപമേ പ്രഭു പാലനാലെങ്കിൽ ഏ കബി സങ്കൽപ് മേ ബി നഹീത്ത. സാകാര രൂപത്തിൽ ഈശ്വര പാലന നേടും എന്നുള്ളത് സങ്കല്പത്തിൽ പോലും ചിന്തിച്ചതല്ല. ലക്കിൻ അഭി അനുഭവ കർ രഹേ ഹോന. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അനുഭവം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഏ സബ് അനുഭവ കർണേക്ക ഭാഗ്യ തബ് പ്രാപ്തുവ ജബ് പ്രഭു പരിവാർ കെ ഭനെ. എന്നാൽ എപ്പോഴാണോ നാം പ്രഭു പരിവാരത്തിൻ്റെ അംഗങ്ങളായത് അപ്പോൾ മാത്രമാണ് ഈ ഭാഗ്യത്തെ നാം അനുഭവം ചെയ്യാൻ സാധിച്ചതും. തോ കിത്തനെ ഊഞ്ചേ പരിവാർക്ക് അധികാരി ബച്ചേ ബനെ. എത്രമാത്രം ഉയർന്ന പരിവാരത്തിൻ്റെ സർവോച്ച പരിവാരത്തിൻ്റെ അധികാരി കുട്ടികളായി. കിത്തനെ പവിത്ര പാൽനാമേ പൽ റഹേ ഹോ. എത്രമാത്രം പരിശുദ്ധമായ പരിപാലനയിലാണ് നാം വളർന്നുകൊണ്ടിരിക്കുന്നത്. കൈസേ അലൗകിക് പ്രാപ്തിയോ കെ ജൂലെ മേ ജൂൽ റഹേ ഹോ. എത്രമാത്രം അലൗകിക പ്രാപ്തികളുടെ ഊഞ്ഞാലിലാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. എസ് അബ് അനുഭവ കർത്തേ ഹോന. ഇതെല്ലാത്തിൻ്റെയും അനുഭവം നിങ്ങൾ ചെയ്യുന്നില്ലേ. പരിവാർ ബദൽ ഗയ യുഗ ബദൽ ഗയ ധർമ്മ കർമ്മ സബ് ബദൽ ഗയ. പരിവാരം പരിവർത്തനപ്പെട്ടു, യുഗവും പരിവർത്തനമായി, നമ്മുടെ കർമ്മവും ധർമ്മവും എല്ലാത്തിലും മാറ്റങ്ങൾ സംഭവിച്ചു.
युग परिवर्तन होने से दुख के संसार से सुखों के संसार में आ गए। യുഗ പരിവർത്തനത്തിൽ കൂടി ദുഃഖത്തിൻ്റെ ലോകത്തിൽ നിന്നും നാം സുഖത്തിൻ്റെ ലോകത്തിലേക്ക് വന്നു ചേർന്നു. സാധാരണ ആത്മാസെ പുരുഷോത്തമൻ ബൻ ഗയേ, സാധാരണ ആത്മാക്കളായിരുന്ന നാം പുരുഷോത്തമന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. ത്രിസഡ് ജന്മ കിച്ചടേമേ രഹേ അവർ അഭി കിച്ചടേമേ കമൽ ബൻ ഗയേ, 63 ജന്മങ്ങൾ നാം അഴുക്കിലായിരുന്നു, എന്നാൽ ഇപ്പോൾ ആ അഴുക്കിൽ നിന്നും താമരയായി വിരിഞ്ഞിരിക്കുന്നു. പ്രഭു പരിവാർ മേ ആന അർത്ഥാത്ത് ജന്മ ജന്മാന്തർ കേലിയ തക്കതീർ കി ലക്കീർ ശ്രേഷ്ഠ ബഞ്ചാന, പ്രഭു പരിവാരത്തിൻ്റെതാവുക അർത്ഥമാണ് ജന്മ ജന്മങ്ങൾക്കായി തൻ്റെ ഭാഗ്യത്തിൻ്റെ ശ്രേഷ്ഠ രേഖ വരയ്ക്കുക എന്നത്. പ്രഭു പരിവാർ, പരിവാർ അർത്ഥാത് വാർ സെ പരേ ഹോ ഗയേ, പ്രഭു പരിവാരം, പരിവാരം എന്നതിൻ്റെ അർത്ഥം തന്നെ യുദ്ധത്തിൽ നിന്നും ഭിന്നരായി അഥവാ യുദ്ധത്തിൽ നിന്നും വേറിട്ടവരായി. കബീബി പ്രഭു ബച്ചോപ്പോ വാർ നഹി ഹോ സക്ത, ഒരിക്കൽ പോലും ഈശ്വര കുട്ടികൾക്കിടയിൽ യുദ്ധമുണ്ടാകാൻ സാധ്യമല്ല. പ്രഭു പരിവാർ കനെ സദാ കേലെ സർവപ്രാപ്തിയോ കെ ഭണ്ഡാർ ഭർപൂർ ഹോ ഗയേ, പ്രഭുവിൻ്റെ പരിവാരത്തിലുള്ളവരായി എങ്കിൽ സദാകാലത്തേക്ക് സർവപ്രാപ്തികളുടെ ഭണ്ഡാരത്താൽ ഭർപൂറായി. ഐസേ മാസ്റ്റർ സർവശക്തിവാൻ ബൻ ഗയേ ജോ പ്രകൃതി ബി ആ പ്രഭു ബച്ചോ കി ദാസി ബൻ സേവാ കരേഗി, അത്രയും മാസ്റ്റർ സർവശക്തിവാന്മാരായിരിക്കാണ്, അതായത് പ്രകൃതിയും കൂടി ഈശ്വരൻ്റെ കുട്ടികളുടെ ദാസിയായി സേവനം ചെയ്യും. പ്രകൃതി ആ പ്രഭു പരിവാർ കോ ശ്രേഷ്ഠ സമജ് ആപ്കെ ഊപ്പ് ജന്മ ജന്മാന്തർ കേലിയെ ചംവർ ജുലാത്തി രഹേഗി, പ്രകൃതിയും താങ്കൾ പ്രഭു പരിവാരത്തെ ശ്രേഷ്ഠമാണെന്ന് മനസ്സിലാക്കി ജന്മജന്മാന്തരങ്ങളിലേക്ക് താങ്കൾക്ക് ചാമരം വീശിക്കൊണ്ടിരിക്കും. ശ്രേഷ്ഠാത്മവും കെ സ്വാഗതമേ റിഗാർഡുമേ ചാമ്പ ജുലാത്തിയേന, ശ്രേഷ്ഠാത്മാക്കളെ സ്വാഗതം ചെയ്യുന്നതിൽ ചമ്മരം വീശാറില്ലേ. പ്രകൃതി സദാ കാലക്കേലെ റിഗാർഡ് ദേത്തി രഹേഗി, അതുപോലെ പ്രകൃതിയും താങ്കൾക്ക് സദാകാലത്തേക്ക് ആദരവ് കാണിക്കും. പ്രഭു പരിവാർ സേ അബീബി സർവാത്മോ കോ സ്നേഹേ, പ്രഭു പരിവാരത്തോട് ഇപ്പോഴും സർവർക്കും സ്നേഹമുണ്ട്. ഉസി സ്നേഹിക്ക് ആധാർ പർ അഭി തഗായൻ ഒർ പൂജൻ കർത്തേ റേത്തേഹൻ, ആ സ്നേഹത്തിൻ്റെ ആധാരത്തിലാണ് ഇപ്പോഴും ഗായനവും അതുപോലെ പൂജയും നടക്കുന്നത്. പ്രഭു പരിവാർക്ക് ചരിത്രവും ക അഭി അബീബി കിത്തന ബഡാ യാദ്ഗാർ ശാസ്ത്ര ഭാഗവത് പ്യാർസെ സുൻത്യോ സുനാത്തെ റേത്തെ, പ്രഭു പരിവാരത്തിൻ്റെ ചരിത്രം എത്രമാത്രം ശ്രേഷ്ഠമായ യാദ്ഗാർ അഥവാ സ്മാരകം ഭാഗവത ശാസ്ത്രത്തെ വളരെ സ്നേഹത്തോടെ കേൾക്കുകയും കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രഭു പരിവാർ ക ശിക്ഷക് ഓർ ഗോഡ്ലി സ്റ്റുഡൻറ്റ് ലൈഫ് ക പഠായി ക യാദ്ഗാർ ശാസ്ത്ര ഗീത കിത്തനെ പവിത്രതാസെ വിധിപൂർവ്വം സുൻത്യോ സുനാത്തേഹേ, പ്രഭു പരിവാരത്തിൻ്റെ ശിക്ഷകൻ്റെയും ഈശ്വര്യ വിദ്യാർത്ഥി ജീവിതത്തിൻ്റെയും പഠിപ്പിൻ്റെയും സ്മാരകമായ ശ്രേഷ്ഠമായ ശാസ്ത്രം ഭഗവത്ഗീതയെ എത്രമാത്രം വിധിപൂർവകമായി കേൾക്കുന്നു, പിന്നീട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രഭു പരിവാർ ക യാദ്ഗാർ ആകാശ് മേ ബി സൂര്യ ചന്ദ്രമ ഓർ ലക്കി സിതാരോ കെ റൂപ് മേ മനാത്തെ ഓർ പൂജ്യത്തെ രഹത്തേ ഹെ, പ്രഭു പരിവാരത്തിൻ്റെ സ്മാരക രൂപമായി ആകാശത്തിൽ തിളങ്ങുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളെയും മാനിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. പ്രഭു പരിവാർ ബാപ്കെ ദിൽ തക്ത് നശീൻ ബൻതേ ഹെ, ഐസേ തക്ത് സിവായ് പ്രഭു പരിവാർക്ക് ഓർ കിസി കോബി പ്രാപ്തോ നഹി സക്ത, പ്രഭു പരിവാരത്തിൻ്റെ ബാബയുടെ ഹൃദയസിംഹാസനം താങ്കൾ കുട്ടികൾക്കല്ലാതെ മറ്റാർക്കും തന്നെ ആ ഭാഗ്യം പ്രാപ്തമാകുന്നില്ല. പ്രഭു പരിവാർക്ക് യഹി വിശേഷത്താഹെ, ഇത് തന്നെയാണ് പ്രഭു പരിവാരത്തിൻ്റെ വിശേഷതയും. വരദാനം ദിലാറാം ബാപ് കി യാദ് ദ്വാര തീനോ കാലോ കോ അച്ഛ ബനാനേ വാലെ ഇച്ഛാ മുക്ത ഭൗ, ഹൃദയരാമനായ ബാബയുടെ ഓർമ്മയിൽ കൂടി മൂന്ന് കാലങ്ങളെയും ഉത്തമമാക്കി മാറ്റുന്ന
इच्छामुक्तनाई भविक्यो। विशदीकरण, जिन बच्चों की दिल में एक दिलाराम बाप की याद है वह सदा वाह वाह के गीत गाते रहते हैं। ഏതു കുട്ടികളുടെ ഹൃദയത്തിലാണോ ഹൃദയരാമനായ ബാബയുടെ ഓർമ്മയിലുള്ളത് അവർ സദാ ബേഷ് ബേഷ് എന്ന ഗീതം പാടിക്കൊണ്ടിരിക്കും. ഉൻകേ മൻ സേ സ്വപ്ന മേ ബി ഹായ് ശബ്ദ നഹി നിക്കൽ സക്ത. അവരുടെ മനസ്സിൽ സ്വപ്നത്തിൽ പോലും അയ്യോ എന്നുള്ള ശബ്ദപ്രയോഗം ഉണ്ടാവുകയില്ല. ക്യുങ്കി ജോ ഹുവാ വോ ബി വാ, ജോ ഹോ റഹാ ഹേ വോ ബി വാ, और जो होने वाला है वो भी वाह। कारणम एंदोक्क संभविच्चु पोयो अद नल्लदिने, संभविच्चु कोंडिरिक्कुन्नदेल्लाम नल्लदिने, इनि संभविक्कान पोकुन्नदुम अदिलुम नल्लदायिरिक्कुम। तीनों ही काल वाह वाह है अर्थात अच्छे ते अच्छा है, मून कालंगलुम वाह वाह आण अदायद उत्तममायिरिक्कुम। जहाँ सब अच्छा है वहाँ कोई इच्छा उत्पन्न नहीं हो सकती, एवड़ियाणो एल्लाम नल्लदायिरिक्कुन्नत अवड़े यादुरु प्रकारत्तिलुल्ल इच्छा उंडागन साध्यमल्ल। क्योंकि अच्छा तब कहेंगे जब सब प्राप्तिया है, एप्पोळाणो एल्ला प्राप्तिकलुम उंडागुन्नत अप्पोळाण नल्लत एन्न परयुक। प्राप्ति संपन्न बन्नाहि इच्छा मुक्त बन्नाहि, प्राप्ति संपन्ननागुन्नत तन्ने ഇച്ഛാമുക്തനാകുന്നതും. സ്ലോഗൻ, സംസ്കാരോ കോ ഐസാ ശീതൽ ബനാ ലോ ജോ ജോഷ്വ റോബ് കെ സംസ്കാർ ഇമർജ് ഹി നാ ഹോ. ദ്വേഷത്തിൻ്റെയോ ആവേശത്തിൻ്റെയോ സംസ്കാരങ്ങൾ ഇമർജാകാത്ത വിധത്തിൽ തൻ്റെ സംസ്കാരങ്ങളെ ശീതളമാക്കുക. ഓം ശാന്തി.